പ്രിയപ്പെട്ട മണ്ണൈമുടി യു പി സ്കൂളിലെ പ്രധാനാധ്യാപകൻ ശ്രീ രാധാകൃഷ്ണൻ മാസ്റ്റർ, സന്തോഷ് മാസ്റ്റർ, മിനി ടീച്ചർ തുടങ്ങിയ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, സ്നേഹധനരായ കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. മനുഷ്യനെ സ്നേഹിച്ച, മനുഷ്യ വംശത്തെ ആകെ സ്നേഹിച്ച പി എൻ പണിക്കർ എന്ന പുതുവായിൽ നാരായണ പണിക്കർ, അതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹത്തിൻ്റെ ചരമദിനം ആണ് വായനാ ദിനമായി നാം ആചരിച്ചു വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് സാമ്പത്തിക പരാധീനതകളുടെ നടുവിൽ വളർന്ന പി എൻ പണിക്കർ നമുക്കാകെ മാതൃകയായി വായനയുടെ ലോകത്ത് എന്നും ഓർമ്മിക്കപ്പെടുന്നു എന്നത് ഏവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു വസ്തുതയാണ്. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. ഈ ആപ്തവാക്യമാണ് പി എൻ പണിക്കരെ നയിച്ചത്. അതുകൊണ്ടാണ് ഗ്രാമങ്ങൾ തോറും വായനശാലകൾ സ്ഥാപിച്ചുകൊണ്ട് കേരള ഗ്രന്ഥശാല സംഘം എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചത്. ആ ഗ്രന്ഥശാല സംഘമാണ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എന്ന പേരിൽ ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. ഓരോ ദിവസവും മുതിർന്നവരും കുട്ടികളും ഈ വായന നടത്താതെ പോകുന്ന ദിവസങ്ങൾ തന്നെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് വായന ഒരു രീതിയിൽ നിന്ന് മറ്റൊരു രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അധ്യാപകരുടെ ബോധന പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും ഇൻ്റർനെറ്റിലൂടെയുമാണ് നടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ വായനയുടെ പ്രസക്തി എക്കാലത്തെയും പരിശോധിച്ചാൽ ഇന്ന് കൂടി വന്നു എന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. ലോകത്ത് മാറ്റം വരുത്തിയിട്ടുള്ള മഹാന്മാരായ മുഴുവൻ വ്യക്തികളും ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവരും പുസ്തകങ്ങളിലൂടെ അവർ നേടിയ അറിവുകളെയും തിരിച്ചറിവുകളെയും മാനവ നന്മയ്ക്കും ലോക നന്മയ്ക്കും വേണ്ടി ഉപയോഗിച്ചവരും കൂടിയാണ്. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമാകട്ടെ, അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് ഉയർന്ന ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യനായിരുന്ന എബ്രഹാം ലിങ്കൺ ആകട്ടെ, അവരൊക്കെ തന്നെ അക്ഷരങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെ ലോകം കീഴടക്കിയവരാണ്. നാം നേടുന്ന അറിവ് നമ്മുടെ ജീവിതത്തിന് മാത്രമല്ല, നമ്മുടെ സഹജീവികളുടെ ജീവിതത്തിനു കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറ്റാൻ വരും തലമുറയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാർക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നാം വായിക്കുന്നത് പുസ്തകങ്ങൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ, വീടിനെ,
നമ്മുടെ ചുറ്റുപാടിനെ, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ, ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും വായിക്കാനുള്ള സന്മനസ്സും വിവേകവും വളർത്തിയെടുക്കാനാവട്ടെ നമ്മുടെ ഈ വായനാദിന പ്രതിജ്ഞ എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും എൻ്റെ ഇഷ്ടവും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ആശംസകൾ. നന്ദി. നമസ്കാരം.